കോവിഡ് പ്രതിരോധത്തിൽ കേരള സർക്കാരിന് കേന്ദ്രത്തിൻ്റെ കയ്യടി. പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും വൻ വിമർശനം നേരിടേണ്ടി വരുമ്പോഴാണ് ഭരണപരമായുള്ള കേരളത്തിൻ്റെ പ്രവർത്തനങ്ങൾ ലോകത്തിൻ്റെ വിവിധ തലങ്ങളിൽ ആദരിക്കപ്പെടുന്നത്. കോവിഡ് മഹാമാരിക്കെതിരെ സംസ്ഥാനം നടത്തിയ പോരാട്ടവും കരുതലും മുൻകരുതലുകളുമെല്ലാമാണ് കേന്ദ്ര സർക്കാരിൻ്റെ നീതി ആയോഗിൻ്റെ റിപ്പോർട്ടിൽ പരാമർശത്തിന് വിധേയമായത്. രോഗം പടരുന്നത് തടയാൻ വേണ്ടി കേരളം കൊണ്ടുവന്ന റൂട്ട് മാപ്പ് തയ്യാറാക്കലും രോഗിയുടെ കോണ്ടാക്ട് ട്രേസിങ്ങും ദൈനംദിന രീതികളെ തന്നെ മാറ്റിമറിച്ച ബ്രേക്ക് ദി ചെയിൻ പ്രചരണവും പോലീസിൻ്റെ പ്രതിരോധ വീഡിയോയുമെല്ലാം നീതി ആയോഗിൻ്റെ പ്രശംസയ്ക്കും പരാമർശത്തിനും പാത്രമായി മാറിയിരിക്കുകയാണ്. കോവിഡ് 19 തോത് കുറയ്ക്കലും മഹാമാരിയെ കൈകാര്യം ചെയ്ത രീതിയും മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും അപേക്ഷിച്ച് വേർതിരിഞ്ഞു നിൽക്കുന്നവ ആയിരുന്നെന്നും ഇതിനായി ഓരോ ജില്ലകളിലും നടത്തിയ പരീക്ഷണ രീതികളുമെല്ലാം റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. രോഗം പടർന്ന ആദ്യഘട്ടത്തിൽ വയനാട് ജില്ലയിലെ പരിശീലനം നേടിയ യുവ ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് ആരോഗ്യ പ്രവർത്തകരും വിർച്വൽ പ്ലാറ്റ്ഫോം വഴി തങ്ങളുടെ അറിവുകൾ ഉപയോഗപ്പെടുത്തിയ രീതിയും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അത്തരം പ്രവർത്തനം ജില്ലയിലെ ആരോഗ്യമേഖലയെ ഉണർത്തുകയും മഹാമാരിയെ പ്രതിരോധിക്കാനുള്ള തയ്യാറെടുപ്പിലേക്കും നയിച്ചുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. രോഗികളുടെ സമ്പർക്ക പട്ടിക തയ്യാറാക്കുന്ന മെത്തഡോളജി രോഗം പടരാനിടയുള്ള ആൾക്കാരെ കണ്ടെത്താനും അവരിൽ നിന്നും രോഗം മറ്റുള്ളവരിലേക്ക് പടരാതെ തടയാനുമായി. പ്രൈമറി സെക്കൻഡറി കോണ്ടാക്റ്റുകളെ കണ്ടെത്താൻ ആശാ വർക്കർമാരും ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരും മെഡിക്കൽ ഓഫീസർമാരും ബ്ലോക്ക് തലത്തിലുള്ള ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന പ്രത്യേക ടീമിനെ തന്നെ സജ്ജമാക്കാനായി. ഈ ടീമുകൾ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലെ റെക്കോർഡുകൾ പരിശോധിക്കാനും ഹോട്ടലുകളും ആശുപത്രികളും ആൾക്കാരുടെ വീടുകളിലുമെല്ലാം നിരീക്ഷണത്തിലാക്കാനും കഴിഞ്ഞു. രോഗികളിൽ നിന്നുള്ള വിവരം വെച്ച് തയ്യാറാക്കിയ പ്രൈമറി കോണ്ടാക്റ്റുകൾ പോലെയുള്ള ഗ്രാഫിക് റെപ്രസെൻറ്റേഷനുകൾ പ്രൈമറി സെക്കൻഡറി കോണ്ടാക്റ്റുകളെ തിരിച്ചറിയാൻ സഹായകരമായി. അതുപോലെ തന്നെ ഒരു പ്രത്യേക ലൊക്കേഷനെക്കുറിച്ച് ഒരിക്കൽ രോഗവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം കിട്ടിയാൽ അതിൻ്റെ സമയം ഷെയർ ചെയ്യപ്പെടുകയും മറ്റുള്ളവരും സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് പരിശോധനകൾക്കും മറ്റുമായി ഉപയോഗിക്കാനും സാധിച്ചു. വൻതോതിൽ പ്രവാസികൾ എത്തിയപ്പോൾ അവരുമായി ആശയവിനിമയത്തിനായി സംസ്ഥാനം ഏർപ്പെടുത്തിയ നയങ്ങളും പ്രകീർത്തിക്കപ്പെട്ടു. മാധ്യമങ്ങൾ ഉപയോഗിച്ച് നടത്തിയ കഥന രീതികളും ദൈനംദിന വലിയ തോതിൽ ജനങ്ങളെ രോഗത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കാനായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇക്കാര്യത്തിൽ കേരള പോലീസിൻ്റെ മീഡിയ സെൻറ്റർ നിർമ്മിച്ച വീഡിയോകളും ശരിയായ രീതിയിൽ കൈ കഴുകേണ്ട രീതിയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ചതും റിപ്പോർട്ടിൽ പറയുന്നു. ക്വാറന്റീനിൽ കഴിയുന്നവർക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കലും അതുപോലെ തന്നെ അവർക്ക് കൊടുത്തിട്ടുള്ള മാർഗനിർദ്ദേശം പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതും റിപ്പോർട്ടിലുണ്ട്. അതിനൊപ്പം തന്നെ ഐസൊലേഷൻ വാർഡുകളുടെ പരിപാലനം, പൗരന്മാർക്ക് യഥാസമയം നൽകുന്ന വിവരങ്ങളുടെ കൈമാറ്റം, ടെലിമെഡിസിൻ സംവിധാനം, അത്യാവശ്യ വസ്തുക്കൾ നൽകൽ തുടങ്ങിയവയ്ക്കെല്ലാം വലിയ അഭിനന്ദനമാണ് റിപ്പോർട്ടിൽ നൽകപ്പെട്ടിട്ടുള്ളത്.